بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، نصلي ونسلم على نبينا محمد وآله وأصحابه وسلم. ഗുരുസ്ഥാനീയരായ പണ്ഡിതന്മാരും വളരെ പ്രിയമുള്ളവരും ഇരിക്കുന്ന ഈ സദസ്സിൽ വെച്ചിട്ട് ഞാൻ സംസാരിക്കേണ്ടത് ഒരു മഹാപ്രസ്ഥാനത്തെക്കുറിച്ചാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ സയ്യിദ് മൗദൂദി റഹ്മഹുല്ലാ മരണപ്പെട്ടതിന് ശേഷം 3 വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ ലോകത്ത് ജനിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരാൾ മുക്കാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു മഹാപ്രസ്ഥാനത്തെ വിമർശനാത്മകമായി വായിക്കുക എന്നത് കുറച്ച് ഭീതിയുള്ളൊരു കാര്യമാണ്. സത്യം ബ്രൂഹി പ്രിയം ബ്രൂഹി മാ ബ്രൂഹി സത്യമപ്രിയം എന്ന് ഭാരതീയ ദർശനങ്ങളിലുണ്ട്. അപ്രിയമായ സത്യങ്ങൾ വിളിച്ചു പറയരുത് എന്ന്. എന്നെ കേൾക്കുന്ന ഈ മൈതാനത്തിന് ഉൾക്കൊള്ളാനാവാത്ത വിധം ഇവിടെ തിങ്ങി കൂടിയിട്ടുള്ള ഈ ജനസമുദ്രം ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്തവരാണ്. അവരുടെ ജീവിതങ്ങളിൽ, ജീവിതാനുഭവങ്ങളിൽ, അവരുടെ വീടകങ്ങളിൽ, അവരുടെ വൈയക്തികമായ സർവമേഖലകളിലും സാമൂഹികമായ സ്പന്ദനങ്ങളിലും ഒരു പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ ചില കാര്യങ്ങളാണ്. ഞാൻ ജനിച്ചു വളർന്ന പ്രദേശം വണ്ടൂരിനടുത്ത ഒരു ചെറിയ ഗ്രാമമാണ്. പൂങ്ങോട് എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. ആ ഗ്രാമത്തിൽ നോക്കിക്കാണാൻ ഒരൊറ്റ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനും ഉണ്ടായിരുന്നില്ല. വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങളോ ശാഖയോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. രഹസ്യമായി അതിനനുധാവനം ചെയ്യുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി എന്ന പേര് ഇന്നും കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന എൻ്റെ പ്രിയങ്കരനായൊരു സുഹൃത്തിൻ്റെ ചിത്രമുണ്ട്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഉള്ളിലൊരു വിശദീകരിക്കാനാവാത്ത ഒരു വികാരമുണ്ട്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നേരത്തെ ഞങ്ങളുടെ സ്കൂളിലില്ലാതിരുന്ന ഒരു കുട്ടി സ്കൂളിൽ വന്ന് ചേർന്നു. അവൻ്റെ പേര് അബ്ദുൽ ഷുക്കൂർ എന്നായിരുന്നു. അവൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി കുടുംബത്തിലെ അംഗമായിരുന്നു. ഞങ്ങൾ വളരെ പെട്ടെന്ന് നല്ല സുഹൃത്തുക്കളായി. ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങാൻ വേണ്ടി പോകുന്നൊരു ചെറിയ കടയുണ്ട്. ഒരു ദിവസം ഞങ്ങളങ്ങോട്ട് എന്തോ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ എന്തൊരു ചെറിയ കടം വന്നു അവന്. ചെറിയൊരു കടമാണ്. പിറ്റേ ദിവസം അവന് ക്ലാസ്സിലെത്താൻ കുറച്ച് സമയം വൈകി. അതിൻ്റെ കാരണം അവനോട് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് ആ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, എന്നിട്ട് ക്ലാസ്സിൽ വരാം എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഈ അനുഭവം പറഞ്ഞത് ഒരു പ്രസ്ഥാനത്തെ അതിൻ്റെ ആദർശങ്ങളിൽ നിന്നോ വലിയ മഹാഗ്രന്ഥങ്ങളിൽ നിന്നോ ഒക്കെ പരിചയപ്പെടുന്നതിന് മുമ്പ് എൻ്റെ മുന്നിൽ ഒരു പ്രസ്ഥാനമായി അവതരിച്ച ജീവിതത്തിൻ്റെ വളരെ സൂക്ഷ്മമായ മേഖലകളിൽ പോലും വലിയൊരാദർശത്തെ അനുധാവനം ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ച, വിട്ടുവീഴ്ചയില്ലാതെ ഒരു ആദർശത്തെ പിന്തുടർന്ന എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തിനെയാണ് ഞാൻ ആദ്യം കാണുന്നത്.
പിന്നെയാണ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കുന്നതും വായിക്കുകയും ഒക്കെ ചെയ്യുന്നത്. രസകരമായ കാര്യം, ആ സുഹൃത്ത് ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഇതേതൊരു പ്രസ്ഥാനത്തിൻ്റെയും നിയോഗമാണ് എന്ന് തോന്നുന്നു. ആ പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തിൽ അവതരിപ്പിക്കുവാനുള്ളത് മഹാഗ്രന്ഥങ്ങളെക്കാളും വലിയ പ്രഭാഷണങ്ങളെക്കാളും ആ പ്രസ്ഥാനം എന്തൊരാദർശത്തെയാണോ ഈ സമൂഹത്തിന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അതിന് ഒത്ത കുറേ മനുഷ്യരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് വളരെ എളുപ്പമല്ല. ഉച്ചത്തിലുള്ള നമ്മുടെ സംസാരങ്ങളെക്കാൾ പ്രധാനമാണ് വളരെ സ്വകാര്യമായ നമ്മുടെ ജീവിതാനുഭവങ്ങളും പ്രവർത്തനങ്ങളും. ഡെസ്പെറേറ്റ്ലി സീക്കിംഗ് പാരഡൈസ് എന്ന വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. ഡോക്ടർ സിയാവുദ്ദീൻ സർദാർ എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ലോകത്ത് നിലവിലുള്ള ഏകദേശമെല്ലാ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെയും അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. അതിലൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തുള്ള മിക്ക ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും ഒരു പൊതുവായ രീതി ബ്ലാക്ക് ഓർ വൈറ്റ് കാഴ്ചപ്പാടാണ്. ഞങ്ങളുടെ ശരികൾക്കപ്പുറത്ത് വേറെ ശരികളൊന്നുമില്ല. മറ്റുള്ളവരിലും ശരിയുടെ അംശങ്ങളുണ്ട് എന്ന് സമ്മതിക്കാൻ തയ്യാറില്ലായ്മയാണ് ലോകത്ത് നിലവിലുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഒരു പൊതുരൂപം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളയുടെ ഒരു നിരീക്ഷണമാണ് ഓർമ്മ വരുന്നത്. ഞാൻ പറയുന്നത് ശരിയാണ്, എൻ്റെ നിലപാടുകൾ ശരിയാണ്, പക്ഷെ അത് തെറ്റാകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ നിലപാടുകൾ തെറ്റാണ്, പക്ഷേ അത് ശരിയാകാനുള്ള സാധ്യതയും ഉണ്ട്. ആത്മവിമർശനമാണ്, സ്വയം വിമർശനമാണ് സ്വയം വളർച്ചയുടെ ഒന്നാമത്തെ ചുവട് എന്നത് ഒരു വലിയ സത്യമാണ്. അങ്ങനെ ഒരു സ്വയം വിമർശനത്തിന് വേദി നൽകുകയും വിമർശനങ്ങൾക്ക് സ്വാഗതമോദാനൊരുങ്ങുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ജനാധിപത്യ ബോധത്തെ അകമഴിഞ്ഞ് ആഴങ്ങളിൽ നിന്ന് അഭിനന്ദിക്കുകയാണ്. ഇത് അധികം പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കാത്ത ഒന്നാണ്. സിയാവുദ്ദീൻ സർദാറിനോട് നമുക്ക് വിയോജിക്കേണ്ടി വരുന്നത് ഈ സമ്മേളനത്തെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. വിമർശിക്കുവാനുള്ള ഇടം, അതൊരു വലിയ ഇടമല്ലേ? വിമർശിക്കുവാനുള്ള ഇടത്തെ സ്വാഗതം ചെയ്യുക എന്നത് നിസ്സാരമായൊരു കാര്യമല്ല. വൈയക്തികമായ മറ്റൊരനുഭവം അബുല്ലാല എന്ന ഒരു വിശ്രുതമായ ഗ്രന്ഥം കയ്യിൽ വന്നു എന്നതാണ്. മർഹൂം ടി മുഹമ്മദ് സാഹിബ് എഴുതിയിട്ടുള്ള സയ്യിദ് അബുല്ലാല മൗദൂദി റഹ്മത്തുള്ളയുടെ ആത്മകഥ. ആ പുസ്തകം വായിച്ചപ്പോഴാണ് അന്നോളം കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മുജദ്ദിദിൻ്റെ പ്രഭാവമുള്ള വലിയ കർമ്മകാണ്ഡങ്ങൾ താണ്ടിയ ഒരു മഹാവ്യക്തിത്വത്തെ പരിചയപ്പെടുന്നത്. അത്യനേകം ആവിഷ്കാര സാധ്യതകൾ ഒരു ചെറിയ ആയുസ്സുകൊണ്ട് നിർവഹിച്ചു തീർത്ത ഒരു മഹാവ്യക്തിത്വത്തെ പരിചയപ്പെടുന്നത് ആ പുസ്തകത്തിൽ നിന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്, ചെറിയ പ്രായത്തിലാണ് മരണപ്പെട്ടത്. 1979 അദ്ദേഹത്തിന് വാർദ്ധക്യം എന്നൊന്നും പറയാൻ പറ്റുന്ന അത്രയും പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണകാരണമായി ഡോക്ടർമാർ പറഞ്ഞത് ഉറക്കമൊഴിച്ചുള്ള പഠനങ്ങളായിരുന്നു. ഉറക്കമൊഴിക്കലുകൊണ്ട്, നിരന്തരമായ ഉറക്കമൊഴിക്കലുകൊണ്ട്, രാവെന്നോ പകലെന്നോ ഇല്ലാത്ത കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചതാണ് രോഗങ്ങളും പീഡകളും എന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നതായിട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. വി എ കബീർ സാഹിബ് എഡിറ്റ് ചെയ്ത മറ്റൊരു പുസ്തകത്തിൽ. പിന്നെ കൈവന്ന ഒരു പ്രശസ്തമായ പുസ്തകം സീതാറാം യെച്ചൂരിയുടെ ഒരു ചെറിയ പുസ്തകമാണ്. ആ പുസ്തകം അദ്ദേഹം എഴുതിയത് തന്നെ സംഘപരിവാരും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ കള്ളനാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ് എന്ന് പറയാനാണ്. ഒരേ നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളല്ല, ഒരേ കള്ളനാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ് എന്ന് സൂചിപ്പിക്കുവാനാണ്. ആ പുസ്തകം എനിക്ക് തന്നത് പ്രിയങ്കരനായ ഹമീദ് ചേന്നമംഗലൂരാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ആ പുസ്തകം പരിചയപ്പെടുന്നത്. ഇങ്ങനെ യോജിച്ചും വിയോജിച്ചും ഉള്ള വായനകൾ
ചിലത് അതിവായന എന്ന് നിങ്ങൾക്ക് വിലയിരുത്താവുന്ന അത്രയും അതിവായനയൊക്കെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ ജമാഅത്തെ ഇസ്ലാമിയെ വായിക്കാനും പഠിക്കാനും അറിയാനും ശ്രമിക്കുകയായിരുന്നു. വിയോജിക്കുവാനുള്ള മേഖലകളുണ്ടാവും. മനുഷ്യരുടെ പ്രസ്ഥാനമായിരിക്കുന്നിടത്തോളം കാലം മനുഷ്യർക്ക് എന്തെല്ലാം വിയോജിപ്പുകൾ സാധ്യമാണോ മനുഷ്യരുടെ കൂട്ടായ്മകൾക്കും സംഘാതങ്ങൾക്കും അത് സാധ്യമാണ്. മനുഷ്യർക്ക് എന്തെല്ലാം തരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ടോ ആ വൈവിധ്യങ്ങളെല്ലാം മനുഷ്യരുടെ ഓരോരോ കൂട്ടായ്മകൾക്കും സാധ്യമാണ്. മനുഷ്യനെ മണ്ണിൽ നിന്നുണ്ടാക്കി എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. മണ്ണിൽ നിന്ന് എന്നതിനേക്കാൾ നല്ല പരിഭാഷ ഭൂമിയിൽ നിന്ന് എന്നാണ്. കാരണം ഭൂമിയുടേതായ എല്ലാ പ്രത്യാഗതകളും മനുഷ്യനിലുണ്ട്. എല്ലാ ഋതുഭേദങ്ങളുമുണ്ട്. വസന്തമുണ്ട്, ശൈത്യമുണ്ട്, വേനലുണ്ട്, ശിശിരമുണ്ട്, വേലിയേറ്റങ്ങളുണ്ട്, വേലിയിറക്കങ്ങളുണ്ട്. ഭൂമിയിൽ എന്തെല്ലാം വൈവിധ്യങ്ങൾ ഋതുഭേദങ്ങളുണ്ടോ ആ ഋതുഭേദങ്ങളെല്ലാം മനുഷ്യനിലുമുണ്ട്. ഇങ്ങനെ നമ്മളൊരു മനുഷ്യനെ മനസ്സിലാക്കുമ്പോൾ നിനക്കിപ്പോൾ എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ ഒരാളെയും വേദനിപ്പിക്കൂല. മനുഷ്യനിലുള്ള ഈ വൈവിധ്യങ്ങൾ നമുക്ക് യോജിക്കാനോ വിയോജിക്കുവാനോ ഉള്ള സാധ്യതകൾ മനുഷ്യരുടെ ചെറുതും വലുതുമായ സർവ്വ കൂട്ടായ്മകൾക്കും ഉണ്ടാകും. ആ വിയോജിപ്പുകൾ സാധ്യവുമാണ്. വിയോജിപ്പുകളെക്കുറിച്ച് പറയാൻ ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഭരണഘടന അച്ചടിച്ച് വിതരണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് നിഗൂഢതകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കുറവാണല്ലോ. കാലഘട്ടങ്ങളുടെ ഇളകിയാട്ടങ്ങൾക്കനുസരിച്ച് സ്വയം പുതുക്കാനും നവീകരണക്ഷമമാകാനും തയ്യാറുള്ള ഒരു പ്രസ്ഥാനം തീർച്ചയായും അഭിനന്ദിക്കപ്പെടേണ്ടതുമാണല്ലോ. നേരത്തെ പ്രിയങ്കരനായ ഗുരുതുല്യനായ AR ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള സയ്യിദ് മൗദൂദി റഹ്മഹുള്ളയുടെ വിശകലനങ്ങൾ, അതിനോട് യോജിക്കാനും വിയോജിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടേതാണ്. അതേസമയം ഇങ്ങനെയുള്ള ജാർഗണുകളോട് യോജിക്കാനും വിയോജിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുമുണ്ടല്ലോ, അദ്ദേഹം അത് നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ജനാധിപത്യം നമ്മെ എത്രമാത്രം പേടിപ്പെടുത്തുന്നുണ്ട് എന്ന്. ഡെമോക്രസി ഈസ് ദ പെർവേർട്ടഡ് ഫോം ഓഫ് പോളിസി എന്ന് ഒരു യവന ദാർശനികൻ പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യം എന്നത് ഏറ്റവും വികലമാക്കപ്പെട്ട ഭരണക്രമത്തിൻ്റെ പേരാണ് എന്ന്. ഡെമോക്രസി ഈസ് ദ പെർവേർട്ടഡ് ഫോം ഓഫ് പോളിസി. ഹിറ്റ്ലർ അധികാരത്തിൽ വന്നത് ഡെമോക്രസി ഉണ്ടല്ലേ. 51% വോട്ട് കിട്ടിയവൻ 49% വോട്ട് കിട്ടിയവനെ എങ്ങനെ പേടിപ്പിക്കുവാനും എങ്ങനെ അടിച്ചമർത്തുവാനും എത്രമേൽ അവന് അടിച്ചൊതുക്കുവാനുമുള്ള ശ്രമങ്ങൾക്ക് അധികാരമുള്ളവനായി മാറുക എന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ലളിതമായ വ്യാഖ്യാനം. ഇങ്ങനെ ജനാധിപത്യത്തെ വിമർശിക്കുവാനുള്ള ഇടം നൽകുന്നതും ജനാധിപത്യം തന്നെയാണ്. ജനാധിപത്യത്തിൽ സാധ്യമാകുന്ന ഒന്നാണ് വിമർശിക്കുവാനുള്ള സ്വാതന്ത്ര്യം എന്നത് മറ്റൊരു കാര്യം. മറ്റൊന്ന് ദേശീയവാദത്തെക്കുറിച്ചുള്ള സയ്യിദ് മൗദൂദി റഹ്മഹുള്ളയുടെ വിശകലനങ്ങളാണ്. നാഷണാലിറ്റിയെയും നാഷണലിസത്തെയും അദ്ദേഹം വിമർശന വിധേയമാക്കി അവതരിപ്പിക്കുന്നുണ്ട്. നാഷണാലിറ്റിയെ സർവാത്മന പിന്തുണക്കുകയും നാഷണലിസത്തിൻ്റെ അപകടങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു പുസ്തകത്തിലെ ഒരു ഭാഗം, അതിൻ്റെ ഒരു ചെറിയ ഭാഗം വായിക്കുകയാണ്. ഞാനിത് വായിക്കുന്നത് സമീപകാല പശ്ചാത്തലത്തിൽ എത്രമേൽ പ്രവചനാത്മകമായ വിശകലനമാണ് അദ്ദേഹം നടത്തിയത് എന്ന് തോന്നിയതുകൊണ്ടാണ്. ഒരു സമുദായത്തിൻ്റെ മേൽ വേറൊരു സമുദായത്തിൻ്റെ സ്വേച്ഛാഭരണം അടിച്ചേൽപ്പിക്കുന്നത് യാതൊരു പ്രകാരത്തിലും സാധൂകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ദേശീയ സ്വാതന്ത്ര്യത്തിനോ ദേശസ്നേഹത്തിനോ ഒരിക്കലും നാം എതിരല്ല. വാസ്തവത്തിൽ ആക്ഷേപകരമായിട്ടുള്ളത് അല്ല, അധിക്ഷേപാർഹമായിട്ടുള്ളത് ദേശീയവാദം ആകുന്നു, നാഷണലിസം ആകുന്നു. ദേശീയ സ്വാർത്ഥത്തിൻ്റെ വേറൊരു പേരെന്നല്ലാതെ അതിന് മറ്റൊരു യാഥാർത്ഥ്യവുമില്ല തന്നെ. ഒരു സൊസൈറ്റിയിൽ സ്വാർത്ഥ പൂജകനും സ്ഥാപിത താല്പര്യത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവനുമായ ഒരു വ്യക്തി ഉണ്ടാകുന്നത് ഒരു ശാപമാണെങ്കിൽ, ഒരു ഗ്രാമത്തിൽ
സ്വന്തം ഗോത്ര താല്പര്യങ്ങളെ അന്ധമായി അനുകരിക്കുകയും ന്യായാന്യായ വിവേചനമന്യേ ഏതു മാർഗേണയും സ്വന്തം നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ഉൾക്കൊണ്ട ഒരു ഗോത്രവുമുണ്ടാകുന്നത് ഒരു ശാപമാണെങ്കിൽ, ഒരു നാട്ടിൽ തങ്ങളുടെ വർഗപരമായ സ്വാർത്ഥ താല്പര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുകയും ഇതരന്മാരുടെ ഗുണദോഷങ്ങളെ അഗണ്യമാക്കിക്കൊണ്ട് സ്വന്തം ലാഭങ്ങളുടെ പിന്നാലെ ഓടുകയും ചെയ്യുന്ന ഒരു വർഗമുണ്ടാകുന്നത് ഒരു ശാപമാണെങ്കിൽ, മനുഷ്യത്വത്തിൻ്റെ വിശാല മേഖലയിൽ വെറും സ്വാർത്ഥംപരികളായ ഒരു ജനതയുടെ അസ്തിത്വം എന്തുകൊണ്ടൊരു മഹാശാപമല്ല? ദേശീയവാദം എന്നത് വളരെ അപകടകരമാം വിധം വലിയ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയതയെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ വിശകലനങ്ങൾ നടന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ടാഗോറിന് വേറൊരു ദേശീയതയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്ത്യക്ക് ദേശീയ ഗാനം എഴുതിയ അതേ ടാഗോർ തന്നെയാണ് ബംഗ്ലാദേശിനും ദേശീയ ഗാനം എഴുതിയിട്ടുള്ളത്. നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത് ചെയ്തത് എങ്കിലുള്ള അതിൻ്റെ വികൃത വായനകൾ എത്രമേൽ ഗുരുതരമായിരുന്നു എന്ന് വെറുതെ ഒന്ന് ആലോചിക്കാവുന്നതാണ്. ടാഗോറിന് വലിയ താടിയുണ്ട്. ബംഗ്ലാദേശിന് ദേശീയ ഗാനം എഴുതുന്നത് ഈ ഒരു കാലത്താണെങ്കിൽ അതിൻ്റെ അപകടം എത്ര വലുതായിരിക്കും. ടാഗോറിൻ്റെ എല്ലാ കവിതകളിലുമുള്ളത് ഏകനീഡം, ലോകത്തെ ഒരു കിളിക്കൂടായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. അന്തർദേശീയവാദിയായിരുന്നു ടാഗോർ. ജാലിയൻ വാലാബാഗ് കുട്ടക്കൊലയ്ക്ക് ശേഷമാണ് ഒരു ദേശീയവാദത്തിലേക്കൊക്കെ അദ്ദേഹം കടന്നു വരുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് സർ പദവിയൊക്കെ തിരിച്ചു കൊടുക്കുന്നത്. ദേശീയതയെക്കുറിച്ചുള്ള എല്ലാ കള്ളവാദങ്ങളും മറ്റൊരർത്ഥത്തിൽ വായിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വൈവിധ്യങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമം വളരെ വ്യാപകമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നു. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് മാധ്യമത്തിൻ്റെ വാരാന്ത പതിപ്പിലെ ടി വി ചന്ദ്രനുമായി നടത്തിയൊരു അഭിമുഖമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു മുസ്ലിം സ്ത്രീയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന ആളാണ്. കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇന്ന് പാലില്ലാത്തൊരു അമ്മയുടെ കുട്ടിക്ക് പാല് കൊടുക്കാൻ ജാതിയോ മതമോ നോക്കാതെ ആളുകൾ മുന്നോട്ട് വരും എന്ന കാര്യം എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ കഥാവശേഷൻ എന്നൊരു സിനിമയുണ്ട്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് വലിയ സന്ദേശം നൽകുന്നൊരു സിനിമയാണ്. അതിൻ്റെ അവസാനം അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്, ഇൻ ദ ഷെയിം ഓഫ് ബീങ് അലൈവ് ആസ് എൻ ഇന്ത്യൻ ആഫ്റ്റർ ഗുജറാത്ത്. ഗുജറാത്ത് കലാപത്തിന് ശേഷം ഒരു ഇന്ത്യക്കാരനായി ജീവിക്കാൻ അല്പം നാണക്കേടുണ്ട്. എങ്ങനെ പറയാൻ കഴിഞ്ഞു ടി വി ചന്ദ്രന്? അങ്ങനെ മതേതരവും വൈവിധ്യപൂർണവുമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിച്ചതുകൊണ്ടാണ്. അങ്ങനെ വൈവിധ്യങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമം, ഐഡൻറ്റിറ്റികളെ വേട്ടയാടാനുള്ള ശ്രമം, ഇതിൽ ഡോക്ടർ സാക്കിർ നായിക്കിൻ്റെയും എം അക്ബറിൻ്റെയും മാത്രം കാര്യമല്ല, നമ്മുടെയൊക്കെ കാര്യമാണ്. നമ്മുടെ ചെറിയ ചെറിയ സൗഹൃദ കൂട്ടങ്ങളിൽ പോലും ചില ആളുകൾ എപ്പോഴും ഉത്തരം പറയേണ്ടവരായി മാറുന്നു, ചില ആളുകൾ എപ്പോഴും മറുപടി കൊടുക്കേണ്ടവരായി മാറുന്നു, ചില ആളുകൾ എപ്പോഴും അത് ഞാനല്ല ഞങ്ങളല്ല എന്ന് ആവർത്തിച്ചു പറയേണ്ടവരായി മാറുന്നു. ഐഡൻറ്റിറ്റികൾ വേട്ടയാടുന്നു. അവിടെയാണ് വിയോജിപ്പുകൾക്കപ്പുറത്ത് യോജിപ്പിൻ്റെ തലങ്ങളെ, പ്രസ്ഥാനങ്ങൾ അന്വേഷിക്കേണ്ടത്. യോജിക്കാവുന്ന മേഖലകളിൽ യോജിക്കുകയും വിയോജിക്കാവുന്ന മേഖലകളിൽ വിയോജിക്കുകയും ചെയ്യുക എന്നത് ഒരു പഴയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഇനി നമുക്ക് ആവശ്യമില്ല. യോജിക്കാവുന്ന മേഖലകളിൽ യോജിക്കുകയും വിയോജിക്കാവുന്ന മേഖലകളിൽ എത്ര കണ്ട് യോജിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന അന്വേഷണങ്ങൾക്കാണ് ഇന്ന് പ്രസക്തിയുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള സമയം എനിക്ക് അനുവദിക്കണം എന്നുകൂടി അപേക്ഷിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും. നൈജീരിയയിലെ വളരെ ചെറിയൊരു ഗ്രാമമാണ് ഒഗോണി എന്ന വംശം താമസിക്കുന്ന ഒരു ഗ്രാമം. 4 ലക്ഷത്തോളം ആളുകൾ മാത്രമുള്ള ഒരു ചെറിയ പ്രദേശമാണ്. അവിടെ എണ്ണ കണ്ടെടുക്കപ്പെടുന്നു. പെട്രോ ഡോളറിന് വേണ്ടിയിട്ട് വലിയ കുത്തക കമ്പനികൾ ആ നാട്ടിൽ വന്നിട്ട് ടെൻ്റ് കെട്ടുന്നു, ആ നാട് ഇളക്കി മറിക്കുന്നു. ആ നാട്ടുകാരുടെ ഏറ്റവും വലിയ ജീവിത വിഭവം എന്ന് പറയുന്നത് മത്സ്യമാണ്. അതൊക്കെ ചത്തു പൊന്തുന്നു. വെള്ളം മുക്കുമ്പോൾ ബക്കറ്റിൽ വരുന്നത് വെള്ളമല്ല എണ്ണയാണ്. ആ നാട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാതെയായി. ആ നാട്ടുകാരെ അവിടെ നിന്നുള്ള ഒരാൾ സമരത്തിലേക്ക് വിളിക്കുകയാണ്. ഒരു കോളേജ് അധ്യാപകൻ, കവി, എഴുത്തുകാരൻ. അദ്ദേഹം ആ നാട്ടുകാരുടെ ഒരു വിമോചന പോരാളിയായി മാറുകയാണ്. കെൻ സരോവിവ, അദ്ദേഹത്തെ നൈജീരിയയിലെ മർദ്ദക ഭരണകൂടം പിടിച്ചു, തൂക്കിക്കൊല്ലാൻ വിധിച്ചു. 1995 നവംബർ 10 അദ്ദേഹത്തെ തൂക്കി കൊന്നു, വധിച്ചു കളഞ്ഞു.
October 25 അദ്ദേഹം പട്ടാളക്കോടതിയിൽ നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണമാണ് മൈ സ്റ്റോറി എന്ന പേരിൽ പുസ്തകമായി പുറത്തിറങ്ങുകയും ലോകമെങ്ങുമുള്ള മനുഷ്യാവകാശ പോരാളികളുടെ ഊർജവും ആവേശവുമായി മാറുകയും ചെയ്ത ഈ പുസ്തകം. ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ്. ആ പ്രഭാഷണത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ്. ഈ പ്രഭാഷണം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ചരിത്രം നമ്മുടെ പക്ഷത്താണ്, ദൈവവും നമ്മുടെ പക്ഷത്താണ്. വിശുദ്ധ ഖുർആൻ അധ്യായം 42-ൽ 41 വാക്യത്തിൽ പറയുന്നു: ജനങ്ങളോട് അനീതി കാണിക്കുകയും ന്യായമില്ലാതെ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കുറ്റം ചുമത്തപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിൽ നിന്നും കാഠിന്യമുള്ള ശിക്ഷയുള്ളതും അത്തരക്കാർക്കാകുന്നു. ആ സുദിനം വന്നു ചേരട്ടെ. വലമനിൻ തസറ ബഅദ ദാലിക് ഫഉലൈക മാ അലൈഹിം മിൻ സബീൽ. നാവറുക്കപ്പെട്ടവൻ്റെ നാവായും ആട്ടിയകറ്റപ്പെട്ടവൻ്റെ അഭയമായും മാറുവാനും ഈ മഹാപ്രസ്ഥാനത്തിന് ഇനിയും സാധിക്കട്ടെ എന്ന് മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥനകൾ നിറഞ്ഞു നിങ്ങൾക്ക് നന്ദി അർപ്പിച്ച് വാക്കുകൾ ചുരുക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു